ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക്. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫോൺ പേ ആപ്പിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർഫേസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഫോൺ പേ ആപ്പ് വളരെ ഫ്ലുവൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്യുക. കാരണം ഈ ഒരു ആപ്പിനെ കുറിച്ചുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഈ ഒരു ആപ്പ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന പല ആളുകൾക്കും പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ആപ്പിൽ എങ്ങനെ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം, അതുപോലെ ഡെബിറ്റ് കാർഡ് ആഡ് ചെയ്യാൻ പറ്റും, പിന്നെ മണി ട്രാൻസ്ഫർ എങ്ങനെ ചെയ്യാൻ പറ്റും തുടങ്ങിയ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. മാത്രമല്ല, കുറേ മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ട ആ ഒരു ആപ്പല്ല ഇപ്പോൾ. ഒരുപാട് അപ്ഡേറ്റുകളോ അതുപോലെ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോൺ പേ ആപ്പിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോഴത്തെ ആപ്പിനുണ്ട്. ഫോൺ പേ ആപ്പ് ഇനിയും നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് സൗജന്യമായിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയങ്ങളാതെ ഈ ഒരു ഫോൺ പേ ആപ്പിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിൻഡോ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിലേറ്റവും മുകളിലായിട്ട് നമുക്ക് ട്രാൻസ്ഫർ മണി എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ നമുക്ക് ഈ ആപ്പ് വഴി പണം അയക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഈ ഒരു ആപ്പുമായിട്ട് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ പഴയ ഫോൺ പേ വേർഷനിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഏറ്റവും താഴെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാം, ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു അഞ്ച് ഓപ്ഷൻ എന്ന് പറയുന്നത് അതിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മളൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെയൊരു വിൻഡോ വരും. ഇവിടെ നമുക്ക് കാണാം നമ്മുടെ മൊബൈൽ നമ്പർ പേരൊക്കെ കാണാനായിട്ട് പറ്റും. അതിന് താഴെ പേയ്മെൻറ്റ് മെത്തേഡ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആഡ് ബാങ്ക് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനും താഴെയായിട്ട് നിങ്ങൾക്ക് വ്യൂ ഓൾ പേയ്മെൻറ്റ് മെത്തേഡ്സ് എന്ന് കാണാം. അതിലൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേയ്മെൻറ്റ് മെത്തേഡ്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ പറ്റും. ആദ്യം നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നതിൻ്റെ ഓപ്ഷൻ കാണാം. അതിന് താഴെ ഫോൺ പേ വാലറ്റിൻ്റെ ഡീറ്റെയിൽ കാണാം. പിന്നെ ഗിഫ്റ്റ് കാർഡ്സിൻ്റെ ഡീറ്റെയിൽ അതിന് താഴെയുണ്ട്. പിന്നെ ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ്സിൻ്റെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ IOCL ആ ഒരു റിവാർഡ് സ്കീമിൻ്റെ ഡീറ്റെയിൽ കാണാൻ പറ്റും. പിന്നെ ഫ്ലിപ്കാർട്ട് സൂപ്പർ കോയിൻസിൻ്റെ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൽ ബാങ്ക് അക്കൗണ്ട് എങ്ങനെയാണ് ആഡ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോൺ പേ വാലറ്റുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഈ ഒരു ഫോണിലിരിക്കുന്ന മൊബൈൽ നമ്പർ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ബാങ്കുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മുടെ ബാങ്ക് ഏതാണോ അത് നമ്മളൊന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ എൻ്റെ ഈ ഒരു മൊബൈൽ നമ്പറിൽ HDFC ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ PTM ഉണ്ട്, യൂണിയൻ ബാങ്കിൻ്റെ അക്കൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് HDFC ബാങ്കിൻ്റെ ഒരു അക്കൗണ്ട് ഒന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് HDFC ഞാൻ സെലക്ട് ചെയ്തു. ഇതോടുകൂടി നമ്മുടെ ഫോണിൽ നിന്ന് SMS വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഫോണിൽ അല്ലെങ്കിൽ നമ്മുടെ സിമ്മിൽ SMS ബാലൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ SMS ബാലൻസ് ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ലിങ്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഡീറ്റെയിൽ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് വരാനുള്ള പ്രധാന കാരണം ഇതിന് മുമ്പ് ഞാൻ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോ ഡയറക്റ്റ് ആയിട്ട് വരില്ല. പകരം നിങ്ങളുടെ ഡെബിറ്റ് കാർഡ്, അതായത് ATM കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. അതിൽ മുൻവശത്ത് കാണുന്ന 16 നമ്പറിൽ അവസാന 6 നമ്പർ കൊടുക്കണം. പിന്നെ അതിൻ്റെ എക്സ്പയറി മന്ത്, എക്സ്പയറി ഇയർ ഒക്കെ കൊടുക്കണം. അതിനുശേഷം ATM പിന്നെ ചോദിക്കും. അതെല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങളോടൊരു 6 പിന്നെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. 4 അല്ലെങ്കിൽ 6 ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ UPI പിന്നൊക്കെ സെറ്റ് ചെയ്യണം. ആ ഒരു ഓപ്ഷൻ ഞാൻ നീക്കുന്നു വളരെ പെട്ടെന്ന് കാണിച്ചു തരാം. റീസെറ്റ് പിൻ എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ATM കാർഡിൻ്റെ ഓപ്ഷൻ കാണാം. സോറി, ATM കാർഡിൻ്റെ അവസാന 6 നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ എക്സ്പയറി മന്ത്, എക്സ്പയറി ഇയർ അതൊക്കെ കൊടുക്കണം. അതെല്ലാം കൊടുത്തതിന് ശേഷമാണ് നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ആ ഒരു മെത്തേഡാണ്. അപ്പോൾ ഞാനിവിടെ ഓക്കെ പ്രസ് ചെയ്തു. ഇതോടുകൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും ബാങ്ക് അക്കൗണ്ട് ആഡായി. ഇനി പല ആളുകൾക്കും 2-3 ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാവും. അവർക്ക് ആഡ് ന്യൂ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഞാനിപ്പോൾ യൂണിയൻ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ലിങ്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതെല്ലാം നമ്മുടെ ഈ ഒരു മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ആണെങ്കിലാണ് ഇത്തരത്തിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ഞാനെൻ്റെ യൂണിയൻ ബാങ്കിൻ്റെ അക്കൗണ്ട് ആഡ് ചെയ്തു. ഇത്തരത്തിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്ത് എത്ര അക്കൗണ്ടുകളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരത്തിൽ ലിങ്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ആക്സിസ് ബാങ്കിൻ്റെ എൻ്റെ അക്കൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ ആണ് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നത്. ഇനി ഒരു കാര്യം, ഇതിൽ ഇപ്പോൾ നമ്മൾ 3 ബാങ്ക് അക്കൗണ്ടുകൾ ആഡ് ചെയ്തു. ഇനി ഏത് അക്കൗണ്ടിലേക്കാണ് പണം വരിക എന്ന് ചോദിച്ചാൽ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രൈമറി എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു പ്രൈമറി അക്കൗണ്ടിലേക്കായിരിക്കും പണം വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ HDFC ബാങ്ക് അക്കൗണ്ട് ആണ് ഇവിടെ പ്രൈമറി ആക്കി വെച്ചിട്ടുള്ളത്. അത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ HDFC പകരം ആക്സിസ് ബാങ്ക് ആക്കണമെന്ന് കരുതുക. അതിന് ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സെറ്റ് ആസ് പ്രൈമറി എന്ന് കാണാം. ഇതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു കൺഫർമേഷൻ
മെസ്സേജ് ഇങ്ങനെ പോപ്പപ്പ് ആയിട്ട് വരും. അതിലൊന്ന് കൺഫേം എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാം, ആക്സിസ് ബാങ്കാണ് നമ്മുടെ പ്രൈമറി അക്കൗണ്ട്. ഇപ്പം ഫോൺ പേ വഴി നമ്മൾ പണം അയക്കുകയാണെങ്കിൽ നമ്മുടെ ആക്സിസ് ബാങ്കിൽ നിന്നായിരിക്കും പോവുക, ആക്സിസ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും പോവുക. ഇനി ആരെങ്കിലും ഈ ഒരു ഫോൺ പേ നമ്പറിലേക്ക് പണം അയച്ചാലും ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്കായിരിക്കും പണം വരുന്നത്. അപ്പോൾ ഏതാണോ നമ്മുടെ പ്രൈമറി അക്കൗണ്ട് അതുവഴിയായിരിക്കും ഇടപാടുകൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫോൺ പേ വാലറ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ താഴെ കാണാം. വാലറ്റ് ടോപ്പപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുറേ കാലങ്ങളായിട്ടിത് പിന്നെ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. അപ്പോൾ ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ നോംസ് പ്രകാരം വാലറ്റ്സ് ഒരു വർഷത്തിലധികം നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നെ ഡീആക്ടിവേറ്റ് ആകും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും, ഒരു OTP വെരിഫിക്കേഷൻ മാത്രം മതി. പിന്നെ ഗിഫ്റ്റ് കാർഡ്സ് എങ്ങനെയാണ് നമുക്ക് റെഡീം ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചാൽ ഇതിൽ മാനേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ പുതിയ ഗിഫ്റ്റ് കാർഡൊക്കെ ആഡ് ചെയ്യാനാണെങ്കിൽ ക്ലെയിം നൗ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക, എന്നിട്ട് ഗിഫ്റ്റ് കാർഡ് നമ്പർ കൊടുക്കുക, അതിൻ്റെ പിന്ന് കൊടുക്കുക, എന്നിട്ട് കൺഫേം കൊടുക്കുക. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് കാർഡിൻ്റെ എമൗണ്ട് ഇതിലേക്ക് പിന്നെ കിട്ടുന്നതാണ്. പിന്നെ നമുക്കിതിൽ ഡെബിറ്റ് കാർഡ്സ് ആഡ് ചെയ്യാം, ക്രെഡിറ്റ് കാർഡ്സൊക്കെ ആഡ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കാർഡിൻ്റെ നമ്പേഴ്സൊക്കെ കൊടുക്കുക, മന്ത് ഇയർ അതൊക്കെ കൊടുക്കുക. അത് വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഈ ഒരു പേയ്മെൻറ്റ് മെത്തേഡ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. പിന്നെ UPI സെറ്റിങ്സ് എന്നുള്ള വിൻഡോയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട കുറച്ച് സെറ്റിങ്സ് ആണ്. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് നമ്മുടെ QR കോഡ് കാണാനായിട്ട് സാധിക്കും. അതിലൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ QR കോഡ് ഇതേപോലെ കാണാൻ പറ്റും. അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഷെയർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മറ്റുള്ള ആളുകളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓട്ടോ പേ സെറ്റിങ്സ് നമുക്ക് കാണാൻ പറ്റും. അതിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓട്ടോ പേ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഞാനത് ആക്ടിവേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോൺ പേ ആപ്പിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പാസ്വേഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫോൺ പേ ആപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ ഈ ഒരു വിൻഡോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്കിങ്ങും അതുപോലെ തന്നെ പിന്നെ കാർഡ് മാനേജ്മെൻറ്റൊക്കെ ഈ ഒരു സൈഡിലാണ് വരുന്നത്. പിന്നെ ഫോൺ പേ ആപ്പിൻ്റെ ഏറ്റവും ഫസ്റ്റ് വിൻഡോയിൽ ഏറ്റവും താഴെ വരുന്ന കുറച്ച് ഓപ്ഷൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു സ്റ്റോർസ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റോർസ് നമുക്ക് കാണാൻ പറ്റും. കിരാന സ്റ്റോർസ്, അതുപോലെ തന്നെ ഈ സ്റ്റോറുകൾ ഫോൺ പേ വാലറ്റ് അല്ലെങ്കിൽ ഫോൺ പേ ഈ പിന്നെ പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന ഷോപ്പുകളാണ്. അപ്പോൾ നമുക്കിവിടെ കിരാന ആൻഡ് ജനറൽ സ്റ്റോർ എന്നുള്ള ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഏരിയയ്ക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഫോൺ പേ QR കോഡ് സെറ്റപ്പ് ചെയ്തിട്ടുള്ള ബിസിനസ്സാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാർമസി വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ടാപ്പ് ചെയ്യാം. ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഷോപ്പുകൾ വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റും. അതാണ് ഈ ഒരു സ്റ്റോർസ് എന്ന കാറ്റഗറിയിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ പിന്നെ ഇതിന് മുമ്പ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഷോപ്സും ഇവിടെ കാണാൻ പറ്റും. ഇതിൽ വീണ്ടും റീപേയ്മെൻറ്റൊക്കെ ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. പിന്നെ ഇൻഷുറൻസ് എന്നുള്ള കാറ്റഗറിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇൻഷുറൻസ് നമുക്ക് ഫോൺ പേ ആപ്പിലൂടെ വാങ്ങിക്കാൻ പറ്റും. 2-വീലർ ഇൻഷുറൻസ്, കാർ ഇൻഷുറൻസ്, പിന്നെ ട്രാവൽ ഇൻഷുറൻസ് എല്ലാം ഇതിലൂടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഓപ്ഷൻസ് ആണ്. പിന്നെ വെൽത്ത് എന്നുള്ള കാറ്റഗറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഗോൾഡ് വാങ്ങിക്കാം, സിൽവർ വാങ്ങിക്കാം, ഡിജിറ്റൽ ഗോൾഡ് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അങ്ങനെ നമ്മുടെ SIP ഇൻവെസ്റ്റ്മെൻറ്റ്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യാൻ പറ്റും, മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എസ്പെഷ്യലി മ്യൂച്വൽ ഫണ്ട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഹിസ്റ്ററി എന്നുള്ള കാറ്റഗറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ആപ്പിലൂടെ ചെയ്തിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷൻസിൻ്റെയും ഹിസ്റ്ററി കാണാൻ പറ്റും. പണം വന്നതും പണം പോയതൊക്കെ ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പിന്നെ ഫോൺ പേ ആപ്പ് യൂസ് ചെയ്യാൻ സാധിക്കുക. പിന്നെ നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാനൊക്കെ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഷെയർ ചെയ്യാനും പറ്റുന്നതാണ്. പിന്നെ നമുക്ക് എങ്ങനെ പണം അയക്കാമെന്ന് ചോദിച്ചാൽ ഇതിലെ ട്രാൻസ്ഫർ മണി എന്ന് കാണാം. ഇതിൽ മൊബൈൽ നമ്പറിലേക്ക് പണം അയക്കണമെങ്കിൽ ഇതിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് നമുക്ക് പണം അയക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ UPI IDയിലേക്കോ പണം അയക്കണമെന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട്സ് ഇതിൽ ആദ്യം ആഡ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഏറ്റവും താഴെ പ്ലസ് സിമ്പിൾ കാണാം, അതിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഏത് ബാങ്കാണോ, SBI ആണെങ്കിൽ നിങ്ങൾ പണം അയക്കുന്ന ആളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ, പിന്നെ അക്കൗണ്ട് നമ്പർ വീണ്ടും കൺഫേം ചെയ്യുക. IFSC കോഡ് കൊടുക്കേണ്ടതായിട്ടില്ല. പിന്നെ അക്കൗണ്ട് ഹോൾഡർ നെയിം ഇത് കൊടുത്തതിന് ശേഷം കൺഫേം എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. ഇത്തരത്തിൽ നമ്മൾ അവരുടെ ഡീറ്റെയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. എന്നിട്ട് ഈ ഒരു കോൺടാക്ട് ഡയറക്റ്റ്ലി സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് എമൗണ്ട് എൻറ്റർ ചെയ്യാം. എമൗണ്ട് എൻറ്റർ ചെയ്തുകൊണ്ട് UPI PIN കൊടുത്ത് നമുക്ക് പണം വളരെ എളുപ്പത്തിൽ അയക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ പിന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നത്. UPI ID ഓപ്ഷന് തൊട്ട് വലതുവശത്തായിട്ടുണ്ട്. UPI ID ഏതാണോ അത് സെലക്ട് ചെയ്യുക, എന്നിട്ട് നമുക്ക് പണം അയക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ തന്നെ സെൽഫ് അക്കൗണ്ടിലേക്ക് പണം അയക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഓപ്ഷൻസ്, ഇതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണോ പണം അയക്കേണ്ടത് അത് നമ്മൾ ഇതിന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്തു. പിന്നെ ഏത് അക്കൗണ്ടിൽ നിന്നാണോ ഡെബിറ്റ് ചെയ്യേണ്ടത് ആ ഒരു അക്കൗണ്ടും സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മളിവിടെ 3 അക്കൗണ്ട് സെലക്ട് ചെയ്തു.
ഏത് അക്കൗണ്ടാണോ നമ്മൾ പിന്നെ പണം അയക്കുന്നത് അതൊഴിച്ച് ബാക്കി രണ്ട് അക്കൗണ്ടും ഡെബിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസിൽ കാണാൻ പറ്റും. അതിൽ ഏത് അക്കൗണ്ടിൽ നിന്നാണോ അയക്കേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് വളരെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന കാറ്റഗറി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സി ഓൾ എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ ട്രാൻസാക്ഷൻസും ഇതിലുണ്ട്. മൊബൈൽ റീചാർജ്, ഫാസ്റ്റാഗ് റീചാർജ്, ഡി ടി എച്ച് റീചാർജ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇതിൽ കാണാൻ പറ്റും. പിന്നെ കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് കാണാം. സ്പോൺസേർഡ് ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ട് കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ ഇൻഷുറൻസിൻ്റെ ഓപ്ഷനാണ്. പിന്നെ ട്രാവൽ ബുക്കിങ്ങിൻ്റെ ഓപ്ഷൻസ് ഇതിൽ കാണാൻ പറ്റും. അങ്ങനെ ഡൊണേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോൺ പേ ആപ്പിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർഫേസിനെ കുറിച്ച് വലിയ അറിവില്ലാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾ ഫോൺ പേ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഫോൺ പേ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഫോൺ പേ ആപ്പുമായി ബന്ധപ്പെട്ട ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഓൺലൈനിൽ കിട്ടുന്ന മികച്ച ഓഫറുകൾ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. ചാനൽ ലിങ്ക് ഞാൻ താഴെ തന്നിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്. ബൈ ബൈ.